കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ.
നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാമിതേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ് 12ാം ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാമനിഷ്ഠ പ്രഭുവിന് പ്രണാമം അർപ്പിക്കുന്നു. അധ്യായം 12 ഭക്തിയോഗം. ചെറിയ അധ്യായമാണ് ഇത്. 20 ശ്ലോകങ്ങളേ ഉള്ളൂ. എങ്കിലും പവർഫുൾ ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് 20 കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അനന്യ ഭക്തി കൊണ്ട് ഭഗവാന്റെ ആ സഗുണ രൂപത്തില്, സാകാര രൂപത്തില് ഭഗവാനെ നമുക്ക് അനന്യ ഭക്തി കൊണ്ട് കാണാൻ കഴിയും. പ്രകൃതിയിലെ എന്തും നമുക്ക് ഭഗവത് ആരാധനയ്ക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഈശ്വര ആരാധനയോടെ നമ്മൾ ദിവസം ആരംഭിക്കുക. പിന്നെ തുടർന്ന് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ആന്തരികമായിട്ട് ഭഗവാനായിക്കൊണ്ട് ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം. മനസ്സ് ചഞ്ചലമായാല് നിരന്തരം അഭ്യാസം ചെയ്യിക്കണം. അതിനും സാധ്യമല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചിട്ട് കാമന കൂടാതെ എല്ലാ കർമ്മം ചെയ്യാം. കർമ്മഫലത്യാഗം അത് ശ്രേഷ്ഠാണ്. പിന്നെ ഭക്തന്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. സർവഭൂതദയ ഉണ്ടാവണം, സമചിത്തത ഉണ്ടാവണം. ഭക്തിയുടെ പടവുകള് നമ്മൾ പലവട്ടം ശ്രദ്ധിച്ചതാണ് അല്ലെ. അതോ ശ്രദ്ധ, അത് കഴിഞ്ഞാൽ സത്സംഗം, ഭജനക്രിയ, അനർഘ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, അങ്ങനെ പ്രേമഭക്തിയിലെത്തണം നമുക്ക്. ഇപ്പൊ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അർജുനന് ആദ്യം അത്ഭുതമായിരുന്നു അല്ലേ. പിന്നെ അത് ഭാവങ്ങൾ ഇങ്ങനെ മാറി വന്ന് ഭയാനകമായി കാലരൂപത്തിനെ കണ്ടു. യോദ്ധാക്കളൊക്കെ വായിലേക്ക് ഇങ്ങനെ കടത്തപ്പെടുന്നതായിട്ട് കണ്ടു. ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, നീ ഒരു നിമിത്തമാത്രം തവ സവ്യസാജിൻ ഭവ സവ്യസാജിൻ എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നീട് ചതുർഭുജനായി, പിന്നീട് ദ്വിഭുജനായിട്ട് അങ്ങനെ ദർശനം കൊടുത്തു. കഴിഞ്ഞ അധ്യായത്തിലെ അവസാനത്തില് അനന്യഭക്തി കൊണ്ട് എന്നെ പ്രാപിക്കാൻ ആവൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. ഉജ്ജ്വലമായിട്ടുള്ള ആ ശ്ലോകം നമ്മൾ കണ്ടു. അപ്പോ അനന്യ ഭക്തി കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനാവൂന്ന് പറഞ്ഞു. എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ, ഭക്തി എത്ര തരം എന്നെല്ലാം നമുക്ക് ഈ അധ്യായത്തില് കാണാൻ സാധിക്കും. ഭഗവാനോട് പരമപ്രേമം, ഭക്തി. അപ്പോ എൻ്റെ എല്ലാം എന്ന് വെച്ചാ എൻ്റെ അമ്മ, അച്ഛൻ, പിതാമഹൻ, ഭർത്താവ്, ഭാര്യ, മക്കൾ എല്ലാം ഭഗവാനാണ് എന്നുള്ള ആ അനന്യ ഭക്തിയാണ് നമുക്ക് വേണ്ടത്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. 12ാം അധ്യായത്തിന്റെ 1ാം ശ്ലോകം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത
ബ്രഹ്മത്തെ, അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? അർജുനൻ ചോദിക്കാണ്. ഭഗവാനെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഭക്തനാവുന്നത് എങ്ങനെ എന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ കാണാൻ പോവാണ് നമ്മള്. ഭഗവാനെ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിക്കുന്നതാണ് പരിപൂർണത. ബ്രഹ്മൻ എന്നുള്ള ആ പ്രകാശത്തെ നമ്മൾ 3 തരം നമ്മൾ കണ്ടു അല്ലെ? വദന്തി തത്വവിധി തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. അങ്ങനെ 3 തരത്തില്, ബ്രഹ്മനായിട്ട്, പരമാത്മാവായിട്ട്, ഭഗവാനായിട്ട്, അങ്ങനെ 3 തരത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു എന്ന് കണ്ടു. അപ്പൊ ഈ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നത് തന്നെയാണ് പരിപൂർണത. ബ്രഹ്മൻ എന്നുള്ള പ്രകാശത്തിനെ ആരാധിക്കുന്നതിനൊക്കെ പരിമിതികൾ ഉണ്ടായിരിക്കും. അതിനെ പൂജിക്കാൻ സാധിക്കുമോ? പൂക്കൾ അർപ്പിക്കാനോ അലങ്കരിക്കാനോ അതേപോലെ നൈവേദ്യം സമർപ്പിക്കാനോ ഒന്നും കഴിയുന്നില്ല അല്ലെ? അപ്പോ ഒരു ഭക്തനെ, കൃഷ്ണഭക്തനെ സംബന്ധിച്ചിട്ട് ഏത് ഭൗതിക പ്രവർത്തനങ്ങളും കൃഷ്ണന് വേണ്ടി ചെയ്യും, ആത്മീയമായിട്ട് ചെയ്യും, സദാ കൃഷ്ണ സേവനത്തില് മുഴുകും. ഇവിടെ പറയണ എല്ലാ സമയവും അങ്ങയുടെ ആ ഭക്തി സേവനത്തിൽ തന്നെ ഏർപ്പെട്ടു പോരുന്നവരാണോ, അതോ അവ്യക്ത ഭാവത്തില് ആ ബ്രഹ്മനെ ഉപാസിക്കുന്നവരാണോ? ആരാണ് പരിപൂർണതയുള്ളവര് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അതിന് സംശയമൊന്നുമില്ല അല്ലെ? ഭഗവാനെ ആ വ്യക്തി രൂപത്തില്, ശ്യാമ സുന്ദര രൂപത്തില്, അദ്ഭുജമായിട്ടുള്ള ആ രൂപത്തില് കാണാനാണ് എല്ലാ ഭക്തർക്കും ഇഷ്ടം. അത് തന്നെയാണ് പരിപൂർണത എന്ന് ഭഗവാൻ സ്വയം ഇവിടെ നമുക്ക് പറഞ്ഞു തരും. 2ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഇനി ഒട്ടും സംശയം വേണ്ട നമുക്ക്. ഭഗവാൻ എന്താ പറഞ്ഞു കഴിഞ്ഞു. എന്റെ ഈ വ്യക്തി രൂപത്തില് പ്രഭു ശ്രീകൃഷ്ണനായിട്ട്, ഗോവിന്ദനായിട്ട്, മാധവനായിട്ട് എന്റെ ഈ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായിട്ടുള്ള ദൃഢവിശ്വാസത്തോടെ എപ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുക, അങ്ങനെയുള്ളവരാണ് പരിപൂർണതയുള്ളവര് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഒട്ടും സംശയത്തിന് ഇല്ല. 3ഉം 4ഉം ശ്ലോകങ്ങള്. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ചാകൂടസ്ഥമജലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഒരു ജ്ഞാനി ആയിട്ടുള്ള ഒരാള് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് സർവവും വാസുദേവനാണെന്ന് അറിഞ്ഞിട്ട് ഭഗവാനെ പ്രാപിക്കുക എന്നാണ് ഭഗവാൻ പറയണേ. എണ്ണമറ്റ ജനനങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാകുമ്പോ അപ്പോഴാണ് ഒരാള് ഭഗവാനില് സ്വയം സമർപ്പിക്കപ്പെടുക. ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നതിന് ശ്രവണം, ആസ്വാദനം, പ്രവർത്തനം, ദർശനം എന്നൊക്കെയുള്ള ആ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിരമിക്കണം. ശാന്തമാവണം, ചിത്തശുദ്ധി ഉണ്ടാവുക, ചിത്തം ശാന്തമാവുക. അപ്പൊ പരമാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഒരു മത്സരവും നമുക്ക് തോന്നില്ല, മത്സര ബുദ്ധി ഇല്ല. എല്ലാറ്റിലും നമ്മൾ ദർശിക്കുന്നത് എന്തിനാണ്? പരമാത്മാവിനെ മാത്രമായിരിക്കും ദർശിക്കുക. എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും പ്രയാസങ്ങൾ ഉണ്ടായാലും. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയണത് അവ്യക്തികമായിട്ടുള്ള രൂപത്തിൽ എന്നെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചാലും, എന്നെ അറിയാൻ ശ്രമിച്ചാലും
എന്നെ ഒടുവിൽ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അത് വളഞ്ഞ വഴിയാണ്, വളഞ്ഞു മൂക്ക് പിടിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇപ്പൊ കുറെ സ്റ്റെപ്സ് കയറാനുണ്ട്, ലിഫ്റ്റും അപ്പുറത്തുണ്ട് വെച്ചാല് നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കും അല്ലേ, നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ് സ്റ്റെപ്പ് കയറുന്നതൊക്കെ. എന്നാലും എളുപ്പം ലിഫ്റ്റാണ്, അതുകൊണ്ട് അത് ചൂസ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ ആ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധന ചെയ്ത് സാക്ഷാത്കരിക്കാൻ കഴിയും എന്നിരിക്കെ ഈ പ്രയാസമേറിയ അനേക ജന്മങ്ങൾ വേണ്ടിവരും ചിലപ്പോ. അങ്ങനെ വേണ്ടിവരുന്ന അവ്യക്തിഗത ബ്രഹ്മ ഉപാസന നമ്മൾ എന്തിനു ചെയ്യണം? അപ്പോ എപ്പോഴും എന്തിലും ഭഗവാനെ ദർശിച്ചാൽ മാത്രം മതി. എന്തിലും ഭഗവാന്റെ ആ രൂപം കാണാൻ ശ്രമിക്കുക. പൂന്താനം അനപത്യം ഇത് അനുഭവിച്ചു അല്ലെ വളരെ കാലം. അതിനുശേഷം ഒരു കുഞ്ഞുണ്ടായി, അതും മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോഴും അദ്ദേഹം വ്യാകുലപ്പെട്ടില്ല അല്ലെ. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി, അങ്ങനെ അദ്ദേഹം പാടി അല്ലെ. അതാണ് ഒരു ഭക്തന്റെ രീതി. അല്ലാതെ അതിന് ഓരോ സംഭവങ്ങളും നമുക്ക് കർമ്മഫലം അനുസരിച്ച് പലതും ഉണ്ടാവും അനുഭവിക്കാൻ. പക്ഷെ അത് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടോ വ്യാകുലതയിലോ ഇരിക്കല്ല. എല്ലാം ഭഗവൻ നിശ്ചയമാണ്, ഭഗവാന്റെ നിശ്ചയം, കർമ്മഫലം എനിക്ക് അത് അനുഭവിക്കാനുള്ളത്. അപ്പോ അത് ഭഗവാൻ അത് ചെറുതാക്കിയൊക്കെ തരും, തുച്ഛമാക്കി തരുന്നുണ്ടല്ലോ എന്നാണ് ഒരു ഭക്തന്റെ ചിന്ത ഉണ്ടാവുക. അഞ്ചാമത്തെ ശ്ലോകം. ക്ലേശോധികതരോസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാന്റെ അവ്യക്തവും അചിന്യവും ആയിട്ടുള്ള അവ്യക്തിഗതമായിട്ടുള്ള ആ ഭാവത്തെ ലക്ഷ്യമാക്കിയിട്ട് മുന്നേറുന്നവർക്ക് അവരെ ജ്ഞാനയോഗികള് എന്നാണ് പറയുക. അവ്യക്ത ഭാവത്തില് അവര് നിർഗുണ ബ്രഹ്മത്തിനെ ലക്ഷ്യമാക്കിയിട്ട് അവര് ഉപാസിക്കുന്നവര്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനത്തില് ഏർപ്പെടുന്നവര് ഭക്തിയോഗികൾ എന്നറിയപ്പെടും. അപ്പൊ രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി കുറച്ച് പ്രയാസമേറിയതായിരിക്കും എന്ന് മാത്രം. ശരീരധാരിയായിട്ടുള്ള ആ ജീവാത്മാവിന് ഭഗവത് സേവനം നിഷ്പ്രയാസം, ഭഗവത് സേവനം ചെയ്ത് ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിച്ചുകൊണ്ട് നിഷ്പ്രയാസം ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അർച്ചാ വിഗ്രഹങ്ങള് പരമപുരുഷന്റെ അവതാരം തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോ അല്ലെ, ഭഗവാൻ തന്നെയാണ് അവിടെ. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. നമ്മള് എന്തർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്. നൈവേദ്യമായാലും പുഷ്പങ്ങളായാലും അല്ലെ. അങ്ങനെ പരംപുരുഷനെ നമുക്ക് നേരിട്ട് സമീപിക്കാം. വിഗ്രഹം ഭഗവാൻ തന്നെയാണ് എന്ന് വേണം നമ്മള് വിശ്വസിക്കണം. അപ്പോ ക്ഷേത്രത്തിൽ എന്തിനാ പോണേ എന്നൊക്കെ നിരീശ്വരവാദികൾ ചോദിച്ചേക്കാം. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെന്തിനാ ക്ഷേത്രത്തിലെന്ന് അല്ലെ. കാറ്റ് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ടയറിനകത്ത് കാറ്റ് നിറയ്ക്കണം അല്ലെ, വണ്ടി ഓടണമെന്നുണ്ടെങ്കില്. അതുപോലെയാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞു അല്ലെ, സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ കാണാൻ എളുപ്പമല്ല. പക്ഷെ അർച്ചവിഗ്രഹത്തിലൂടെയാണ് നമ്മളെപ്പോലുള്ളവര് ഭഗവാനെ ദർശിക്കുന്നത്. പ്രതിമാനഹി തു സാക്ഷാത് ബ്രജേന്ദ്രനന്ദൻ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഹരേ കൃഷ്ണ. 6-7 ശ്ലോകങ്ങളാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്താ മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയാ വേശിത ചേതസാം.
പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. എത്ര എളുപ്പാണ് അല്ലെ? ഭഗവത് കൃപ കൊണ്ട് താമസം തന്നെ ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാകാൻ നമുക്ക് പറ്റും എന്നാണ്. ഭാഗ്യശാലികളാണ് നമ്മളൊക്കെ. ശുദ്ധമായ ഭക്തിയുത സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമാതിശയവും അതുപോലെ വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും മനസ്സിലാവും. ഭഗവത് സേവനമാണ് അയാളുടെ കർത്തവ്യമായിട്ട് കണക്കാക്കുക. ഉത്തമ ഭക്തന് മാത്രമേ ഭഗവാന്റെ മൂല്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കണം, അതാണ് നമ്മുടെ കടമ. മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കും. ഇങ്ങനെ സാധനയിൽ ഏർപ്പെട്ട ഭക്തനെ അതിവേഗം സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കാമെന്ന് ഭഗവാൻ ഇവിടെ വാഗ്ദാനം ചെയ്യാണ്. ഒരു ശിശു പൂർണ്ണമായിട്ട് മാതാപിതാക്കളുടെ ചുമതലയിലാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ആ ശിശു സുരക്ഷിതനാണ്. അതുപോലെ തന്നെയാണ് ഭക്തനും. ഭഗവാനോടുള്ള ആ നിരന്തര സാധനയിൽ ഏർപ്പെടുന്ന ഒരു ഭക്തനെ ഭഗവാൻ രക്ഷിക്കാതിരിക്കോ? സംസാര സാഗരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ മുക്തനാക്കും. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു കഥയാണ്. ഉപനിഷത്തുക്കളൊക്കെ പറയുന്ന ഒരു കഥയാണ്. ഇവിടെ മഹാഭാരതത്തെ വിതുരര് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ? ഇതില് ഈ ആനയെ കാണിച്ചിരിക്കുന്നില്ലേ? ഈ ആന കഴിഞ്ഞ ജന്മങ്ങളുടെ കർമ്മമാണ് ആന ആയിട്ട് വന്ന്, കർമ്മഫലാണ്. പോയ കുറെ ജന്മങ്ങൾ ഉണ്ടാവും. നമ്മുടെ 84 ലക്ഷം തരം യോനികളിലൂടെ നമ്മൾ ജനിച്ച് മരിച്ചിട്ടുണ്ടാകാം. അപ്പോ ആ കർമ്മ ആർജിച്ചു വന്നിട്ടുള്ള സഞ്ചിത കർമ്മഫലം അതാണ് ആന. അതനുസരിച്ച് ആന ഈ മരം ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ മരം എന്ന് പറയണത് ഈ ജന്മമാണ്. എലികളുണ്ട്, കണ്ടോ? ഇയാള് തൂങ്ങുന്ന ഈ കൊമ്പിന്റെ മേലെ 2 എലികളുണ്ട്. രാവും പകലുമാണത്. കാണുന്നുണ്ടല്ലോ അല്ലെ? പിന്നെ താഴെ നോക്കൂ, ഈ സർപ്പങ്ങളാണ് അല്ലെ? കിണറ് ഈ ജന്മകർമ്മ ഫലം ആണ് കിണറ്. അപ്പൊ മുജന്മ കർമ്മ ഫലം അനുസരിച്ചിട്ട് ആന ഇങ്ങനെ ഈ മരം കുലുക്കുകയാണ്. കുലുക്കുമ്പോ മുകളിൽ ഒരു തേനീച്ചക്കൂട് ഉണ്ട് അല്ലെ? തേനീച്ചക്കൂട്. അപ്പൊ ആ തേനീച്ചകളൊക്കെ ഇളകിയിട്ട് ഇയാളെ വന്ന് കുത്തുന്നുണ്ട്. അപ്പൊ അയാള് കൈ വിടുകയാണ് എന്ന് വെച്ചാ ഈ സർപ്പങ്ങളുടെ വായിലേക്കാണ് പോവാ. അതല്ല അങ്ങനെ കുറേശ്ശെ അയാൾക്ക് തേനിങ്ങനെ വല്ലപ്പോഴും ഒരു തുള്ളി തേനൊക്കെ വീഴുന്നുണ്ടാവും. അപ്പോഴയാൾ അത് ഇങ്ങനെ അത് ആസ്വദിക്കുകയാണ്. കണ്ടോ? അതുപോലെയാണ് നമ്മളാകുന്ന ജീവാത്മാക്കള് ഈ ഭൗതികതയിൽ കിട്ടുന്ന വല്ലപ്പോഴും വീണ് കിട്ടുന്ന അല്പാൽപമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള ആ സുഖങ്ങള് ആസ്വദിക്കും. ഇത് തന്നെയാണ് ജീവിതം എന്ന് കണക്കാക്കുകയാണ്. അപ്പോ ആ ജീവിതം ഇങ്ങനെ രാപ്പകലുകളാകുന്ന എലികള് ഈ കമ്പ് മുറിച്ചു കാർന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് മുറിഞ്ഞു എപ്പോഴാണ് മുറിഞ്ഞു വീഴാന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ ഈ കർമ്മഫലങ്ങള് നമ്മൾ അനുഭവിക്കേണ്ടി ചുറ്റും നമുക്ക് ത്രട്ടാണ് അല്ലെ? താപത്രയങ്ങളാണ് ചുറ്റും. ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം തുടങ്ങിയ എല്ലാ ക്ലേശങ്ങളും താപത്രയങ്ങളും ഉണ്ട് നമുക്ക് ചുറ്റും, ഈ ഭൗതികതയിലുണ്ട്. അതൊക്കെ ഉള്ളപ്പോഴും ആ ഒരു തുള്ളി തേനിനു വേണ്ടി ആ ഭൗതിക ആസക്തിയില് മുഴുകിയിരിക്കുകയാണ്. എന്നാലോ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഭഗവാൻ ഉണ്ട് അല്ലെ? ഒരു കയ്യ് ഭഗവാനിലേക്ക് നമ്മൾ നീട്ടുകയേ വേണ്ടൂ. ഭഗവാൻ അത് നമ്മളെ രക്ഷിക്കാൻ തയ്യാറായിട്ട് ഭഗവാൻ നിൽക്കുകയാണ്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എന്താ ഭഗവാനോട് പ്രാർത്ഥിക്കുക? ക്ഷേത്രത്തിൽ ചെന്ന
അഭയം തരണേ. ആ കാൽക്കല് നമസ്കരിച്ചിട്ട് അല്ലേ മുത്തശ്ശിമാരെന്താ പറയാ? ഒന്നും അവര് ആവശ്യപ്പെടില്ല. അഭയം തരണേ ഭഗവാനെ എന്ന് മാത്രമാണ് അവര് പറയാ. ആ ഭഗവാനാണ് അവർക്ക് രക്ഷയുള്ളൂ എന്ന് അവർക്കറിയാം. അവര് ഒരുപാട് വേദങ്ങളോ ഒന്നും പഠിച്ചിട്ടായിരിക്കില്ല. പക്ഷെ അവർക്ക് അവരുടെ നാവിൽ എപ്പോഴും അതാ വരിക. ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോ, ആ പാദ നമസ്കാരം ചെയ്യുമ്പോ അവർക്ക് ഒന്നേ ആഗ്രഹിക്കാനുള്ളൂ, അഭയം തരണേ ഈശ്വര എന്ന് മാത്രം. അപ്പൊ നമ്മള് ഈ ഭൗതികതയില് മുങ്ങിക്കിടക്കുന്നവര് ആ ഭഗവത് സ്മരണ അവർക്ക് കിട്ടുന്നില്ല. ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ സന്നദ്ധരായിട്ട്, ഭഗവാനാണ് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തണം എന്ന് ഭഗവാൻ നമ്മളെക്കാളും 1000 ഇരട്ടി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിന് ഒരു ശ്രമം പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. അതാണ് ഈ കഥയുടെ താല്പര്യം. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരാൾക്കും രക്ഷയുള്ളൂ. നമുക്ക് എത്രയെത്ര പാപങ്ങൾ ഉണ്ടായിരുന്നോട്ടെ, നാമജപത്തിലൂടെ ഈ പാപങ്ങളൊക്കെയും തീരും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അപ്പൊ ഈ കാർമിക് അക്കൗണ്ടില് 0 ആയി മാറും. അപ്പൊ പിന്നെ നമുക്ക് ജനിമൃതികൾ ഉണ്ടാവില്ല. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുക, ഒരു ഉദാഹരണത്തിന് ഭഗവത്ഗീത ക്ലാസ്സസ് നമ്മൾ തുടങ്ങുന്നുണ്ട് അല്ലെ. 80 പേരോളം രജിസ്റ്റർ ചെയ്തു. അതില് വളരെ കുറച്ച് പേര് മാത്രമാണ് വന്നത്. അതിലും വളരെ കുറച്ച് പേര് മാത്രമാണ് കണ്ടിന്യൂ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ താല്പര്യമില്ല, ഭൗതിക ആസക്തിയാണ് കൂടുതല് എല്ലാവരിലും. അതാണ് നമ്മൾക്ക് ദോഷമായിട്ട് വരുന്നതും. 8ാമത്തെ ശ്ലോകം. മയ്യേവ മനാധൽസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എപ്പോഴും ഭഗവാനെ ചിന്തിക്കണം. രാഗാനുഗ ഭക്തി, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി. അത് വിരളമാണ് താനും. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തില് ഭക്തിപൂർവം ഒഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണ്. അയാളുടെ നില അതീന്ദ്രിയമായിരിക്കും. ഒരു കൃഷ്ണഭക്തന്റെ ഭക്തൻ ജീവിക്കുന്നത് ഭൗതികതയിലല്ല, കൃഷ്ണനിലാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ആ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴോ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാനുമായിട്ട് നിരന്തരം സംഘമുണ്ടാവണോ, നിരന്തരം ജപിച്ചോളൂ. ഭക്തൻ കൃഷ്ണനായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സന്തോഷത്തോടു കൂടി ആസ്വദിക്കുന്നു. ആ ഉച്ഛിഷ്ടം പ്രസാദം ഭക്ഷിച്ച് ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടുന്നു. അങ്ങനെ ഭക്തനല്ലാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കണേ ഒന്നും അറിയാൻ സാധിക്കില്ല, മനസ്സിലാവില്ല അവർക്ക്. ഇവിടെ നോക്കൂ, പിക്ചറില് ഭഗവാന്റെ ചുറ്റും ഇരുന്നിട്ട് ഗോപന്മാര് ആ ഭഗവത് ലീലകളൊക്കെ ആസ്വദിക്കാണ് അല്ലെ. ഭഗവാന്റെ പാർഷദർ തന്നെയാണ് ഈ ഗോപ കുട്ടികളായിട്ടും ഒക്കെ ആ വൃന്ദാവനത്തില്, ഗോകുലത്തില്, മധുരയില് ഒക്കെ ഉള്ളവര് ആ പാർഷദര് തന്നെ. ഭഗവാൻ അവതാരം എടുത്തപ്പോ അവരും അവതാരം എടുക്കുകയാണ് ഒപ്പം ഉണ്ടായത്. ഇതല്ല അവരുടെ പോലെ ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാവോ അല്ലെ, ഭഗവാനെ കാണാനും. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഒരു മിനിറ്റ്, വാതിലടച്ചതാണ്, മഴപ്പാറ്റകൾ വരാൻ തുടങ്ങി. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോ ഭഗവാൻ നമ്മുടെ നാവില് നൃത്തമാടുകയാണ് ചെയ്യണേ. നമ്മള് നാമം ഉച്ചരിക്കുമ്പോ നാമവും ഭഗവാനും തമ്മില് വ്യത്യാസമില്ല. ഇവിടെ നോക്കൂ, ഹരിദാസ് ഠാക്കൂർ നാമാചാര്യനാണ്. നാമാചാര്യൻ എന്നാണ് ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന് പേര് കൊടുത്തത്.
9ാമത്തെ ശ്ലോകം. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോ പല മാർഗങ്ങൾ പറഞ്ഞു തരാണ്. പ്യുവർ ഡിവോഷൻ, അനന്യഭക്തി എന്ന് പറഞ്ഞാല് ഭൗതിക ജീവിതത്തില് സുഖ ഭോഗങ്ങളൊക്കെ മുഴുകിയിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ അശുദ്ധമായിട്ട് മലിനമായിട്ടുള്ളവരാണ് കൂടുതലുള്ളത്. അപ്പൊ ഭക്തിയോഗം കൊണ്ട് വേണം അവയൊക്കെ ശുദ്ധീകരിക്കാന്. ശുദ്ധി വന്നാല് അവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ എളുപ്പമായിരിക്കും. ഏതൊരാളുടെ ഹൃദയത്തിലും ഈശ്വരനോടുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ചിട്ട് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. അങ്ങനെ സാധനാ ഭക്തി ചെയ്യണം. യമനിയമങ്ങള് നമുക്കറിയാം അല്ലെ? 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് ഉണ്ട്. ജപം, 2 നേരം സ്നാനം, പൂജ, ശാസ്ത്ര പഠനം, വൈദി, സാധനാ ഭക്തി. അങ്ങനെ തപോനിഷ്ഠയിലൂടെ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് കൃഷ്ണപ്രേമത്തെ ഉണർത്താൻ സാധിക്കും. ഒരു ദിവസം ഒരു ഭക്തൻ ഇങ്ങനെ ഇരുന്ന് ജപിക്കുകയാണ്. അപ്പോ ശിഷ്യൻ ഉണ്ട് അവിടെ ഒരു ഗസ്റ്റ് വന്നു. അപ്പൊ പറഞ്ഞു, ശിഷ്യൻ ചോദിച്ചു, ഭക്തനോട് ചോദിക്കുകയാണ്, ഞാന് അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ താങ്കൾ, അപ്പൊ ഇവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നാ ചോദിക്കണേ. അപ്പൊ പറഞ്ഞു, വേണ്ട, ഞാന് ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണിപ്പോ. അത് കാരണം എനിക്ക് ഗസ്റ്റിനെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ ഇപ്പോ സാധ്യല്ല എന്ന്. ഭഗവാനില് മനസ്സുറപ്പിച്ച ഭക്തന് ആ നാമജപം ഭഗവാനുമായിട്ടുള്ള ആ സംഘമാണ്. കാണുന്നവർക്ക് തോന്നും വെറുതെ ചുമ്മാ ഇരിക്കല്ലേ എന്ന്. ഭക്തിയിൽ പുരോഗമിക്കാനുള്ള അനേകം മാർഗങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. 10ാമത്തെ ശ്ലോകം. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ ഒരാൾക്ക് സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് പരിപൂർണതയിലെത്താം. ഇവിടെ കാണിച്ചിരിക്കുന്നത് ആൽഫ്രഡ് ഫോർഡിനെയാണ്. അപ്പോ ഫോർഡ് എന്നുള്ള കാർ ഉണ്ടാക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥനാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ എത്രയോ കോടികൾ ആസ്തിയുള്ള ആൾക്കാരാണ് അല്ലെ. പ്രഭുപാദ് ചോദിച്ചു ഇദ്ദേഹത്തോട്, അങ്ങയുടെ ഗ്രാൻഡ് ഫാദർ ഇപ്പൊ എവിടെയാണ് ഉള്ളത് എന്ന്. അപ്പൊ പറഞ്ഞു, ആ ഗ്രാൻഡ് ഫാദർ മരിച്ചു പോയില്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എത്ര പണം സമ്പത്തി ഉണ്ടെങ്കിലും മരണം അനിവാര്യമാണ് എന്ന് കാണിക്കായിരുന്നു. ഇദ്ദേഹം പ്രഭുപാദിന്റെ ഉത്തമ ശിഷ്യനായി. എന്നിട്ട് ഈ ഇവിടെ മായാപൂര് വലിയ ടെമ്പിൾ കെട്ടുന്നുണ്ട്. അപ്പൊ ആ ടെമ്പിളിന് വേണ്ട പകുതി എമൗണ്ടും ഇദ്ദേഹമാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പൊ ഫുൾ ടൈം ഇസ്കോൺ ഡിവോട്ടിയാണ്. ദീക്ഷ എടുത്ത് അംബരീഷ് പ്രഭുവാണ് ഇദ്ദേഹം. അങ്ങനെ നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യുക, മനസ്സ് ഭഗവാനിൽ അർപ്പിക്കുക. അങ്ങനെ നിബന്ധനകള് പാലിച്ചുകൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, ഭഗവാനായിട്ട് കർമ്മം ചെയ്യുക. ഇതൊക്കെയാണ് ഒരു ഭക്തനാവാൻ നമ്മൾ ചെയ്യേണ്ടത്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. പലതരം
ഡൊണേഷൻസ് ഒക്കെ ചെയ്യാം. നമുക്ക് എല്ലാം സേവനാണ്. ഭഗവാനായിക്കൊണ്ട് പലതരത്തില് സേവനം. 11ാമത്തെ ശ്ലോകം. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തത കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. മറ്റൊരു മാർഗം പറഞ്ഞു തരാണ്. കൃഷ്ണാവബോധ പ്രവർത്തനം സാധ്യമല്ല എങ്കിൽ തന്റെ പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം ഏതെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. സ്വകർമ്മ ഫലത്യാഗം കൊണ്ട് മനഃശുദ്ധി ഉണ്ടാകും. നിഷ്കാമ കർമ്മയോഗം. അപ്പൊ നമ്മള് പ്രവർത്തനം ചെയ്ത് ആ ഫലത്തിലെ ഒരു ഭാഗമൊക്കെ ഭഗവാനായിക്കൊണ്ട് ഭക്തിയുത സേവനത്തിനായിക്കൊണ്ട് വിനിയോഗിക്കുക. അങ്ങനെ നമുക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കും. അങ്ങനെ പല പല വഴികളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. 12ാമത്തെ ശ്ലോകം. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാസ്ത്യാഗാചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാൻ സാധിക്കില്ല എന്നുള്ളവർക്ക് ജ്ഞാനാർജനത്തിന് ശ്രമിക്കാം. അപ്പൊ ഭഗവാന്റെ സ്വരൂപം എന്താണ് എന്നറിയാൻ ശ്രമിക്കുക. ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കുക. അപ്പൊ താൻ തന്നെ ഭഗവാൻ എന്ന് മനസ്സിലാക്കാനുള്ള പ്രക്രിയയുണ്ട്. ഭക്തിഭരിത സേവനത്തില് ഏർപ്പെടാത്തവർക്ക് അതാണ് നല്ലത്. എന്നിലുള്ളതും ഭഗവത് ചൈതന്യം തന്നെ എന്ന് വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ഫലകാമന ഇല്ലാതെ ചെയ്യാം. കർമ്മഫലം നല്ലൊരു കാര്യത്തിനായിട്ട് വിനിയോഗിക്കാം. അങ്ങനെ പല പല മാർഗങ്ങളുണ്ട് ഭക്തിയിൽ നമുക്ക് പടിപടിയായിട്ട് ഉയർന്നു വരണമെങ്കിൽ. ഇവിടുത്തെ കഥ നമുക്ക് അറിയണതാണ് അല്ലേ. ഈ പഴങ്ങൾ വിൽക്കണ ഒരു മാതാജി വന്നിട്ട് ഭഗവാന് പഴങ്ങളൊക്കെ കൊടുക്കും. ഒന്നും ആഗ്രഹിച്ചിട്ടല്ല കൊടുക്കുന്നത് അല്ലെ. ഭഗവാൻ പകരമായിട്ട് രത്നങ്ങളും സ്വർണങ്ങളുമാണ് അവരുടെ കൊട്ട നിറയെ കൊടുക്കുന്നത് അല്ലെ. അപ്പോ അതുപോലെയാണ് ഒന്നും നമ്മൾ ആഗ്രഹിക്കാതെ ഭഗവാന് സേവനം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അതിന്റെ ഫലം ഭഗവാന് തരാൻ സാധിക്കുന്നത്. 13ഉം 14ഉം ശ്ലോകങ്ങളാണ് ഇവിടെ. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവുമില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ആരെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം? ഭക്തന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ആരിലും ഈർഷ്യാലും ആവില്ല, അയാൾക്ക് ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛം എന്നുള്ള തോന്നലുണ്ടാവും. എത്ര കടുത്ത ക്ലേശമായാലും ശാന്തനും സ്വസ്ഥനുമായിരിക്കും. ഭക്തൻ ശരീരത്തെ എന്റേതായിട്ടൊന്നുമല്ല കാണുന്നത്. ഭഗവത് കാരുണ്യത്താല് എന്ത് ലഭിച്ചോ അതില് സംതൃപ്തനാവുക. ഇവിടെ സുദാമാവിനെ കാണിച്ചിരിക്കണേ അല്ലേ. സുദാമ എന്താ ചെയ്തേ? ഭഗവാനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം വരാതെ നോക്കി അല്ലേ. ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ആ സതീർത്ഥ്യനെ ഒന്ന് പോയി കണ്ടുകൂടെയെന്ന്. അപ്പൊ കൂട്ടാക്കിയില്ല. പിന്നെ കുറെ തവണ ഭാര്യയുടെ ആവശ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം വരാം, അതും ധനാർജനത്തിനായിട്ടല്ല, ഭഗവാനെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് സുദാമ വരുന്നതാണ് അല്ലേ. നമുക്ക് കഥയൊക്കെ നല്ല പോലെ അറിയാം. അപ്പോ ഭഗവാൻ എന്താ ചെയ്യണേ? അദ്ദേഹത്തിന്റെ കാല് കഴുകുക, അദ്ദേഹത്തിനെ സേവനം. ദാസനാണ് ഭഗവാൻ എന്നാണ്
ഇവിടെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. നമുക്ക് ദുഃഖം വരുമ്പോഴും ഒക്കെ ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ആ ഭഗവത്ഗീതയുടെ സന്ദേശങ്ങളൊക്കെ ഓർക്കാൻ സാധിക്കണം. ഓർക്കാന്ന് വെച്ചാൽ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കണം. അങ്ങനെ സദാ സംതൃപ്തരാവണം. നമ്മളെ ഏത് സിറ്റുവേഷനിലും ശാന്തരാവുക അല്ലേ. കുചേലനെ നോക്കൂ, സുദാമാവിനെ. എന്തെങ്കിലും ഇത്ര ദാരിദ്ര്യത്തിന്റെ നടുവിലാണെങ്കിലും അദ്ദേഹം ശാന്തനായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് നല്ലപോലെ. ഭക്തരാകുമ്പോ അങ്ങനെയാണ്. 15ാമത്തെ ശ്ലോകം. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ചയ ഹർഷാമർഷഭയോദ്വഗൈർമുക്തോ യസ്സ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ഒരു ആശങ്കയ്ക്കോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഒന്നും ഇടയാവില്ല. അയാൾ ആർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല ഭക്തൻ. മറ്റുള്ളവര് അയാളെ ഇപ്പോ വിഷമിപ്പിച്ചു എന്ന് വെച്ചാലും ഒരു കുലുക്കവും ഉണ്ടാവില്ല. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും ഒക്കെ അതീതനാണ് ഭക്തൻ. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ അങ്ങനെയുള്ളവരാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു കഥയാണ്, ചിത്രകേതുവിന്റെ കഥയാണ്. ഭാഗവതത്തിലെ 6ാം സ്കന്ധത്തിലുള്ളതാണ്. ചിത്രകേതുവിന് 10,000 ഭാര്യമാരുണ്ടായിരുന്നു. അവർക്കൊന്നും മക്കൾ ഉണ്ടായിരുന്നില്ല. അവസാനം അങ്കിര മഹർഷിയോട് വരം ചോദിച്ചു വാങ്ങി. അങ്ങനെ ഒരു പുത്രൻ ഉണ്ടാവുകയാണ്. പുത്രന്റെ പേര് ഹർഷശോകൻ. ഹർഷം സന്തോഷം, ശോകൻ ദുഃഖം, രണ്ടും ഉണ്ട് ആ പേരില് അല്ലെ. അങ്ങനെ കുഞ്ഞുണ്ടായപ്പോ അത് ഏറ്റവും ആദ്യത്തെ ഭാര്യയിലാണ് ആ കുട്ടി ഉണ്ടായേ. സ്വാഭാവികമായിട്ട് രാജാവിന് ആ ഭാര്യയുടെ അടുത്തായി കൂടുതൽ സ്നേഹം. അങ്ങനെ മറ്റു ഭാര്യമാർക്കൊക്കെ അത് അസൂയ ഉണ്ടാക്കി. അങ്ങനെ അവര് ആ കുഞ്ഞിന് വിഷം നൽകിയിട്ട് കൊല്ലാണ്. രാജാവിന് ദുഃഖം താങ്ങാനായില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴ് നാരദൻ, അങ്കിരസ് മുനിമാര് വന്നു. അപ്പോ പറഞ്ഞു, ദുഃഖ കാരണം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ ജീവനെ വിളിപ്പിച്ചു, ഈ മരിച്ച കുട്ടിയുടെ ജീവനെ തിരിച്ച് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് നിന്റെ അച്ഛൻ, പിതാവാണ് ചിത്രകേതു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ദുഃഖം മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴും ഈ ജീവൻ പറയാണ്, ഏത് ജന്മത്തിലെ അച്ഛൻ? ഞാൻ എത്രയോ ജന്മങ്ങൾ എടുത്തു, അതിലെ ഏത് അച്ഛനാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ചിത്രകേതുവിന് മനസ്സിലായി ഇതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അദ്ദേഹം ഭഗവത് ഭക്തനാണ്. അദ്ദേഹം അങ്ങനെ ശിവഭക്തനാണ്, ശിവന്റെ സുഹൃത്താണ്. അങ്ങനെ അദ്ദേഹം ഭാര്യമാരൊക്കെ കൂടി വിമാനത്തിൽ ഇങ്ങനെ പോവുകയാണ്. ആകാശത്ത് കൂടി പോകുന്ന സമയത്ത് പരമശിവൻ പാർവതി ദേവിയെ മടിയിൽ ഇരുത്തിക്കൊണ്ട് വൈഷ്ണവർക്ക് ഇങ്ങനെ ഭഗവത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ചിത്രകേതു ഇത് കണ്ടിട്ട് ചിരിച്ചു. കാരണം ശിവനും താനും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ പേരില് എല്ലാവരും കേട്ടു. ആർക്കും ഒന്നും തോന്നിയില്ല. പാർവതി ദേവി മാത്രം ശപിച്ചു, നീ ഒരു അസുരനായിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോ എത്രയോ താഴ്ന്ന ലെവലിലേക്കാണ് അദ്ദേഹം വീണത്, നീചമായിട്ട്. അപ്പൊ എന്നാലും ഒരു കുലുക്കം ഉണ്ടായില്ല ചിത്രകേതുവിന്. അമ്മേ, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് ചിത്രകേതു. എന്നാല് ശാപമോക്ഷം ഒന്നും ചോദിച്ചില്ല. അങ്ങനെ വൃത്രാസുരനായിട്ട് അടുത്ത ജന്മം കിട്ടി. ആ ജന്മം കഴിഞ്ഞ് പിന്നെ ഭഗവത് ധാമത്തിലെത്തി. അതാണ് ഭാഗവതത്തിലെ കഥയാണ് ചിത്രകേതുവിന്റെ. 16ാമത്തെ ശ്ലോകം. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഭഗവാൻ എന്താ പറയണേ? പണത്തിനായിട്ട് ഭക്തൻ യത്നിക്കില്ല. ഈശ്വര കാരുണ്യത്താല് ധനം എപ്പോഴെങ്കിലും ലഭിച്ചു എന്നുണ്ടെങ്കിൽ
അയാൾക്ക് അതുകൊണ്ട് ഒരു ഇളക്കം ഉണ്ടാവൂല. എല്ലാ ഉപാധികൾക്കും അതീതനാണ് ആ ഭക്തൻ. അത് കാരണം എന്തിലും വേദനിക്കുന്നില്ല. ഭഗവാന് ഇഷ്ടമുള്ള ആ പ്രവൃത്തികളൊക്കെ ചെയ്യും. ഫലകാംക്ഷ ഒന്നും തന്നെ ഇല്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസമാണ്. ആ ഭഗവാൻ ഉണ്ട് എന്നുള്ള സുരക്ഷിതത്വം അയാൾക്ക് ധൈര്യമാണ്, എല്ലാം കൊടുക്കും. യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാണ്. ഭഗവാനോട് നമ്മൾ എത്രയ്ക്ക് സിൻസിയർ ആണോ അത്രയും തന്നെ തിരിച്ചും നമുക്ക് കിട്ടുന്നുണ്ടാവും അല്ലെ. അപ്പൊ പിന്നെ നമ്മൾ പേടിക്കണ്ട. ഭഗവാനെ നമ്മള് ഉള്ളഴിഞ്ഞ് ആരാധിക്കുക, അനന്യഭക്തിയോടെ ഭഗവത് ചിന്തയിൽ മുഴുക. ഇത്രേ ഭക്തൻ ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം ഭഗവാനാ ചെയ്യുന്നത്. അപ്പോ 17ാമത്തെ ശ്ലോകം. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. വിശുദ്ധ ഭക്തൻ ഭൗതിക ലാഭനഷ്ടങ്ങളില് സന്തോഷിക്കുകയില്ല, സന്തപിക്കുകയുമില്ല. ശിഷ്യനെയോ മകനെയോ ലഭിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. തനിക്ക് പ്രിയപ്പെട്ടവ നഷ്ടപ്പെടുമ്പോഴോ ദുഃഖമൊന്നും ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാവും. അങ്ങനെയുള്ള ഭക്തൻ കൃഷ്ണന് പ്രിയം. ഇവിടെ കാണിച്ചിരിക്കുന്നത് പ്രഹ്ലാദിനെയാണ്. എത്ര പേര് എത്ര തരത്തില് കുന്തം കൊണ്ട് കുത്തി, ആനയെ കൊണ്ട് ചവിട്ടിച്ചു, അല്ലെ, തീയിൽ കൊണ്ടുപോയിട്ടു, അങ്ങനെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഏത് ആപത്തിലും ഭഗവാൻ എന്റെ രക്ഷയ്ക്കുണ്ടാവും എന്നുള്ള ഉറപ്പ് ആ ഭക്തനെ രക്ഷിക്കാൻ എപ്പോഴും ഭഗവാൻ റെഡി ആയിട്ട് നിൽക്കുകയും ചെയ്തു. അതാണ് പ്രഹ്ലാദന്റെ കഥ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു പ്രഹ്ലാദിന്റെ ഭക്തി കാരണത്താല് ആ പരമ്പരയിലെ എല്ലാവർക്കും മുക്തി ലഭിക്കുകയാണ്. അപ്പൊ ഒരു കുടുംബത്തിലെ ഒരാള് പരമഭാഗവതനായാൽ മതി. ആ കുടുംബത്തിലെ മുന്നോട്ടും പിന്നോട്ടുമുള്ള തലമുറകൾക്ക് പോലും നന്മയാണ് പിന്നെ ഉണ്ടാവുക. അപ്പൊ ആത്മീയ ഉന്നതിക്ക് ആയിട്ട് നാമജപം നമ്മള് മുടങ്ങാതെ ചെയ്യണം. അംബരീഷ് മഹാരാജാവിനെ നമുക്കറിയാം, നവധാ ഭക്തിയും ഒന്നിച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് അടുത്ത കഥയാണ് വരുന്നത്. 18-19 ശ്ലോകങ്ങള്. സമാശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരാ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിലുറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്ന് നമ്മള് മുക്തരാവണം ഭക്തൻ. ചിലപ്പോൾ സ്തുതി ആയിരിക്കും കേൾക്കുക, ചിലപ്പോൾ ആക്ഷേപമാവും കേൾക്കുക. ക്ഷമാശീലം ഉണ്ടാവണം. ഒന്നിലും പ്രതികരിക്കരുത്, അസ്വസ്ഥരാവരുത്. കൃഷ്ണനെ കുറിച്ച് അല്ലാതെ ഒന്നും സംഭാഷണം ഇല്ല. മൗനിയായിട്ടിരിക്കുക, ഏതവസ്ഥയിലും സന്തുഷ്ടനായിട്ടിരിക്കുക. നല്ല ഭക്ഷണമോ താമസ സൗകര്യമോ ഒന്നും ഇച്ഛിക്കണില്ല. തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കും. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തില് ഏർപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ എത്ര ജന്മം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചത് അല്ലെ? അറിയില്ല. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ട് വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. അല്ലെ, ഈ മർത്യജന്മം എത്ര വാല്യുബിൾ ആയിട്ടുള്ള ശരീരാണ് ഈ ജീവാത്മാവിന് ലഭിച്ചിരിക്കണത്. അത് നമ്മള് വേണ്ട വിധത്തില് ഉപയോഗിക്കണം.
ഇവിടെ പിക്ചറിൽ നോക്കൂ, കാണിച്ചിരിക്കുന്നത് അംബരീഷ് മഹാരാജാവിനെയാണ്. ഭാഗവതത്തിലെ നവമസ്കന്ധത്തിലെ കഥയാണ് അല്ലെ. നഭകൻ എന്നുള്ള ആ രാജാവിന്റെ പുത്രൻ നാഭാഗൻ, ആ നാഭാഗന്റെ പുത്രനാണ് അംബരീഷൻ. സപ്തദ്വീപുകൾക്കും അധിപതിയായിട്ട് ആയിരുന്നു, എങ്കിലും ഒന്നിലും ശക്തനായിട്ടില്ല. അദ്ദേഹം നിരന്തരം ഭഗവത് ആരാധനയിൽ സമയം നയിച്ചു. സർവ ഇന്ദ്രിയങ്ങളെയും ഭഗവാനിലേക്ക് തിരിച്ചു വിട്ടു. മനസ്സുകൊണ്ട് അവിടുത്തെ ആ ദിവ്യ മംഗള വിഗ്രഹം ധ്യാനിക്കുക, വാക്കുകൊണ്ട് ഭഗവത് ലീലകളും തിരുനാമങ്ങൾ ഉച്ചരിക്കുക, കൈകൾ കൊണ്ട് ഭഗവത് ദാസ്യം ചെയ്യുക, ചെവി കൊണ്ട് ലീലാശ്രവണം ചെയ്യുക, ശിരസ്സുകൊണ്ട് ശ്രീ പാദാംബുജങ്ങളിൽ നമസ്കരിക്കുക, സർവകർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ദിവസങ്ങൾ നയിക്കണ ആളായിരുന്നു രാജാവ്. അദ്ദേഹത്തിന്റെ പ്രജകൾ പോലും ഭഗവത് പാദാംബുജ ദാസ്യമല്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. രാജാവിന്റെ പോലെ തന്നെ ഭക്തരായിട്ടുള്ള പ്രജകളായിരുന്നു. അപ്പൊ ഭക്തപ്രിയനായിട്ടുള്ള ആ ഭഗവാൻ തന്നിൽ ആത്മസമർപ്പണം ചെയ്ത ആ പരമഭാഗവതന്റെ സകല ഭാരവും സ്വയം ഏറ്റു നടത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഭാഗവതന്റെ രക്ഷയ്ക്കായിട്ട് സുദർശനത്തിനെ ഭഗവാൻ ഭാരമേൽപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കല് തനിക്ക് ഏറ്റവും യോജിച്ച പത്നിയോടുകൂടെ ഒരു സംവത്സരം ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. വ്രതാവസാനത്തില് 3 ദിവസം ഉപവസിച്ച് മധുവനത്തിൽ വെച്ചിട്ട് ഭഗവാനെ ആരാധിച്ചു. ബ്രഹ്മജ്ഞന്മാരായിട്ടുള്ള ഭാഗവതന്മാരെയും ഭഗവത് ബുദ്ധിയ ആരാധിച്ചു. ഭഗവത് അർപ്പണമായിട്ട് അനേകം പുണ്യദാനങ്ങൾ ചെയ്തു. പാരണയ്ക്ക് തുടങ്ങി. പാരണയുടെ സമയമായി. തുടങ്ങിയപ്പോ ദുർവാസ മഹർഷി അവിടെ വന്നു. നമുക്കറിയാം ദുർവാസ മഹർഷിയുടെ ക്യാരക്ടർ അല്ലെ. പൂജ അതിഥിയെ കണ്ടിട്ട് ആനന്ദമഗ്നനായിട്ട് അംബരീഷൻ അദ്ദേഹത്തിനെ ഭക്തിപൂർവം ആരാധിച്ച് ഭോജനത്തിന് ക്ഷണിക്കുകയാണ്. ഋഷി പറഞ്ഞു, കാളിന്തിയിൽ ചെന്നിട്ട് മാധ്യന്തിനം ചെയ്യണം എനിക്ക്. അങ്ങനെ പോയി, മടങ്ങി വരുന്നില്ല. പാരണയ്ക്കുള്ള സമയം അതിക്രമിച്ചു തുടങ്ങി. എന്തു ചെയ്യണമെന്ന് അറിയാതെ രാജാവ് ഇങ്ങനെ വിഷണ്ണനായി. അവസാനം ഒരു തുള്ളി ജലം എടുത്തിട്ട് പാരണ കഴിച്ചു. കാരണം 1 വർഷത്തെ തപസ്യയുടെ അവസാനം ആ വ്രതം ബ്രേക്ക് ചെയ്യണം, ആ കൃത്യസമയത്ത് ബ്രേക്ക് ചെയ്യണം അല്ലെ, അല്ലെങ്കിൽ രാജ്യത്തിന് തന്നെ അത് ദോഷമായിട്ട് വരും. അപ്പൊ ദുർവാസാവ് ഇതറിഞ്ഞു ക്രുദ്ധനായി ജട പറിച്ചിട്ട് നിലത്തടിക്കാണ്. അതിൽ നിന്ന് ഘോരയായിട്ടുള്ള കൃത്യത ഉത്ഭവിക്കും. അപ്പോ പോകുന്ന മാർഗങ്ങളൊക്കെ ദഹിപ്പിച്ചുകൊണ്ടാണ് അത് രാജസമീപത്തിലേക്ക് ഓടി വരുന്നത്. ഇവിടെ പിക്ചറിൽ കാണാമല്ലേ. അപ്പൊ ഭഗവാനില് ആത്മസമർപ്പണം ചെയ്ത അംബരീഷിന് ഭയം ഉണ്ടായോ? ഒരു ഭയമില്ല. അദ്ദേഹം ഒരു അടി പോലും പിന്നാക്കം വെച്ചില്ല, അവിടെ തന്നെ നിന്നു. ഉടനെ സുദർശന ചക്രം ഭക്തരക്ഷയ്ക്കായിട്ട്, ഭക്തനെ രക്ഷിക്കാനായിട്ട് സ്വയം അവിടുന്ന് ആവിർഭവിച്ചു വന്നു. അത് ക്ഷണത്തില് കൃത്യകയെ നശിപ്പിച്ചു. പിന്നെ ദുർവാസാവിന്റെ പിന്നാലെ ഓടി. ഋഷി ഭീതനായി പല പല ദിക്കുകളിലും ഓടി നോക്കി, ഒരു ഫലവും ഇല്ല. ഭഗവാനെ ആശ്രയിക്കല്ലാണ്ട് ഗത്യന്തരല്ലാന്ന് ബ്രഹ്മാവിനെയും പരമേശ്വരനെയും ഒക്കെ സമീപിച്ചപ്പോ അവര് അത് പറഞ്ഞു ഒഴിഞ്ഞു മാറി. അവസാനം ദുർവാസാവ് നിരാശനായി ഭഗവത് സമീപം പ്രാപിച്ചു. അങ്ങനെ ശ്രീപാദ പത്മങ്ങളിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഭക്തദാസനാണ്. ഞാൻ ശ്രീയെയോ എന്റെ സ്വരൂപത്തെയോ തന്നെയോ ഭക്തന്മാരെ വിട്ട് ഞാൻ സ്നേഹിക്കാറില്ല. എനിക്ക് ലക്ഷ്മി ദേവിയെ പോലും ഭക്തന്മാരെ കഴിഞ്ഞേ സ്നേഹമുള്ളൂ എന്ന് ഭഗവാൻ. അപ്പൊ അവർക്ക് ഞാനാണ് സർവസ്വം, എനിക്ക് അവരും. ഭക്തന് ഞാനാണ് എല്ലാം, എനിക്ക് അതുപോലെ തന്നെ അവരും. അപ്രകാരമുള്ള ആ പരമഭാഗവതന്മാരെ ഞാൻ എങ്ങനെയാ ഉപേക്ഷിക്കുക എന്ന് ഭഗവാൻ ചോദിച്ചു. അവര് മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല ഭക്തര്. ഞാൻ എപ്പോഴും അവർക്ക് കടപ്പെട്ടവരാണ്. ആ മഹാഭാഗവതനെ തന്നെ നിങ്ങൾ ശരണം പ്രാപിക്കൂ, അതേ ഒരു വഴിയുള്ളൂ. മഹാപുരുഷന്മാരില് ദ്രോഹം ചെയ്യുക എന്നുള്ളത് അതിന്റെ ഫലം ഇതൊക്കെ തന്നെയാണ്. അങ്ങേക്ക് തപസ്സും വിദ്യയും ഒക്കെ ഉണ്ട്, പക്ഷെ വിനയമില്ല. അങ്ങനെയുള്ളവർക്ക് തപസ്സും വിദ്യയും ഒക്കെ നിഷ്ഫലാണ്. അതുകൊണ്ട് വേഗത്തില് അംബരീഷനെ തന്നെ ശരണം പ്രാപിക്കൂ, മംഗളം വരും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് സുദർശനത്തിൽ നിന്ന് ഇങ്ങനെ പേടിച്ച് ഓടി ഭഗവത് ആജ്ഞ പോലെ അംബരീഷന്റെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചു. അംബരീഷൻ
പേടിച്ചു. എന്താ ഈ ഋഷി എന്റെ പാദങ്ങളെ സ്പർശിക്കണേ, അയ്യോ അത് പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സുദർശനത്തിനെ ഭക്തിപൂർവം സ്തുതിച്ചു. ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, കരുണാനിധി ആയിട്ടുള്ള ഭഗവാൻ എന്നിൽ കൃപ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ കുലദൈവമായിട്ടുള്ള ബ്രാഹ്മണൻ ആപത്തുകളിൽ നിന്ന് മുക്തനായി തീരട്ടെ എന്നിപ്രകാരം ആ അംബരീഷ് പ്രാർത്ഥിച്ചു. ഉടനെ സുദർശനം ശാന്തമായി. അങ്ങനെ നിവൃത്തനായിട്ടുള്ള ആ ദുർവാസാവ് ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരിൽ പോലും കൃപാമൃതം വർഷിക്കും അല്ലെ. ഭക്തന്മാര് ഭാഗവതന്മാരുടെ ആ നിരദേശീയ മഹിമയെ പറ്റിയിട്ട് മുക്തകണ്ഠം പ്രശംസിച്ചു. ആ ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്ത ഭാഗവതന്മാർക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നാണ് ഇവിടെ. അത് കഴിഞ്ഞ് അംബരീഷൻ അതിഥിയെ ഭക്തിപൂർവം ഊട്ടി. അങ്ങനെ ദുർവാസാവ് ആനന്ദമഗ്നനായിട്ട് ആശീർവാദമൊക്കെ ചെയ്ത് അവിടെ നിന്ന് പോവാണ്. രാജാവ് വിധിപ്രകാരം പാരണയൊക്കെ ചെയ്തു. അഹങ്കാരത്തിന്റെ ലേശം പോലും അദ്ദേഹത്തിനെ സ്പർശിച്ചിട്ടില്ല. ഇതൊക്കെ ആ ഭക്തദാസന്റെ അപാര മഹിമയാണെന്നും അതില് തനിക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ലെന്നും ആ മഹാത്മാവിന് അറിയാമായിരുന്നു. അങ്ങനെ എല്ലാം ഭഗവൻ മായാവിലാസം എന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നിലും ആസക്തി ഇല്ലാതെ അങ്ങനെ അദ്ദേഹം വാർദ്ധക്യത്തില് രാജ്യം പുത്രന്മാരിൽ അർപ്പിച്ച് ഭഗവത് ധ്യാനപരനായിട്ട് വനം പ്രാപിച്ചു. അതാണ് അംബരീഷിന്റെ കഥ. ഭക്തന്റെ നവധാഭക്തിയും ഒന്നിച്ച് ചെയ്തു പോന്ന ഒരു ഭക്തനാണ്, പരമഭക്തനാണ് ഭഗവാന്റെ അംബരീഷ് മഹാരാജാവ്. 20ാമത്തെ ശ്ലോകം. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത് പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതുവരെ പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കുന്നവരെ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. ഈ അധ്യായത്തില് ഭഗവാൻ തന്നെ സമീപിക്കാൻ ഉതകുന്ന ആ അതീന്ദ്രിയ സേവനമാകുന്ന ഈ പ്രക്രിയകളൊക്കെ വിവരിച്ചു തന്നു. മയ്യാവേശ്യ ഏമാം നിത്യയുക്ത ഉപാസതേ എന്നുള്ള ശ്ലോകമൊക്കെ എത്ര ശ്രദ്ധയാ പരയോഭേദ സ്തേമേ യുക്തതമോ മത എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത്പരമാ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുത സേവന മാർഗം അത് പിന്തുടർന്നിട്ട് ഭഗവാനെ മാത്രം പരമലക്ഷ്യമാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് ഭഗവാനിൽ മുഴുക, അങ്ങനെയുള്ളവരെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. അവരെ ഭഗവാൻ കൈവെടിയില്ല ഒരിക്കലും. ഈ പ്രക്രിയകളൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയാണ്. അവയിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കും. ഭഗവത് സേവകൻ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാ മതി. ഭഗവത് കൃപ കൊണ്ട് ബാക്കിയെല്ലാം അതൊക്കെ തനിയെ നടന്നോളും എന്നുള്ള ആ ദൃഢവിശ്വാസം, ദൃഢനിശ്ചയം, അത് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോ ഭഗവത് ഭക്തിയിലേക്ക് ഒരു ഭക്തനെ കൈപിടിച്ച് ഉയർത്തുന്ന അധ്യായമായിരുന്നു ഈ അധ്യായം അല്ലേ. ഇനി നമുക്ക് ഉദ്ധവര് ഭാഗവതത്തിലെ ഏറ്റവും പരമഭക്തനായിട്ടുള്ള ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണന്റെ പരമഭക്തനായിട്ടുള്ള ആ ഉദ്ധവരുടെ കഥ നമുക്കൊന്ന് നോക്കാം. അപ്പോ ഉദ്ധവര് ശ്രീകൃഷ്ണന്റെ സുഹൃത്താണ്, മധുരയിലെ മന്ത്രിയുമാണ്. അപ്പൊ അവിടെ സന്ദീപനി ഗുരുകുലത്തിൽ വെച്ചാണ് അവർ പരിചയപ്പെടുന്നത്. അപ്പൊ ഉദ്ധവർക്ക് ഭഗവാൻ ഉദ്ധവരെയും അതീവ സ്നേഹമാണ്. അപ്പൊ ഉദ്ധവ, തന്നോട് എനിക്ക് എത്രയ്ക്ക് ഇഷ്ടമാണെന്നറിയോ എന്ന് ചോദിച്ചു. അപ്പോ ഉദ്ധവര് പറഞ്ഞു, അത് അങ്ങ് തന്നെ പറയൂ എന്ന് പറഞ്ഞു. അങ്ങയോട് എത്ര ഇഷ്ടമാണോ അത്ര എനിക്ക് ബ്രഹ്മാവിനോടില്ല പറയാണ് ഭഗവാൻ. ഉദ്ധവരോടുള്ള ഇഷ്ടത്തിന്റെ അത്രയ്ക്ക് ബ്രഹ്മാവിനോടില്ല എന്നാണ് പറയണേ. അപ്പൊ ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा हरे कृष्णा। हरे कृष्णा प्रभु जी, हरे कृष्णा। कैसे हैं? It is exciting that you have visited our class. अभी खत्म हुआ? अभी 20th वर्ष खत्म हुआ।
ठीक है, ठीक है. हाँ So I should I speak in Hindi or English इनको? in English, Prabhu. चलो, okay, I'll speak in English. Mataji, you can make me co-host, then I can do. हाँ हरे हाँ कृष्णा. मिनी राजीव, आप भी सेवा कर रहे हैं. थैंक यू वेरी मच. Hare Krishna Prabhuji, Hare Krishna. हरे कृष्णा. ठीक है. यस माताजी, मेक मी co-host. ओके. हरे कृष्णा. आप बता दीजिए तो नाम निष्ठा कौन है? हाँ, this is our the Shiksha Guru and temple president, our temple president also. ठीक है. तो मैं आई हैव कम हियर. एक्चुअली मेन पर्पस इज टू इनवाइट एवरीबॉडी. हमारा टेम्पल का जो ओपनिंग है, द डेट इज डिसाइडेड 18th and 19th. So I have come to invite everybody for the event. That is the main purpose I have come today. Okay. Yes. आप सबको दिख रहा है? द ग्रैंड ओपनिंग अगस्त 19th. ठीक है. दिस इज द इवेंट. 18, 19 देयर आर रिचुअल्स. सो इन सबको आई एम इनवाइटिंग. प्लीज डू जॉइन अस. So from the temple side I have come. That is one part. And second part is that yes, ये हमारा, I can just give you a brief history. Actually, we were teaching in colleges in Mangalore, and 20 years that went on. Sometimes desire was there, we'll build a temple one day, but it never looked practical. But then what happened? These are our deities, Shishi Radha Govinda. Mataji, you have come here, no? Mangalore? Yes. Yes, Prabhuji. Right. This is our Prabhupada deity. And this temple, before construction, the land was like this. You can see empty area. Okay. But then we had this the Bhumi Puja we had at the place. And then we had the first festival here, Gaur Purnima, very heavily attended, no space remaining on the land, full. Okay. Then the construction started. And now the ashram is finished. Phase 1 is over. Now phase 2 is also over. We had the auditorium built. It's an air-conditioned auditorium where we have programs. And now the final third stage is going on, which will get over in Janmashtami. The temple is getting inaugurated, and the deities will be installed. And the fourth phase final will be, this is the paintings which have been put all around in the temple. Okay, and this is the false ceiling, proper altar. The beautiful carvings are going on. This is a huge fountain coming in front of the temple. You can see here. And the final phase will be our college, which is under construction behind. It will hold a lot of space for classrooms, for seminar halls, even place to stay, even kitchen, everything is there in that. Okay. So if you look at that, total we had budget of 25 crores. We already raised 15 crores. Some of the people, prominent people, I think, Mohandas Pai is a very prominent person. Others are local people. You may not be known. So our phase 1 is done. Phase 2 is done. Phase 3 is now going on. And phase 4 will be getting in March 2025 over. So that's our schedule. Okay, and everything happened because of this course. 18-day Gita course. Everything has happened because of that. Okay, so this is what all the hard work of teachers, we have reached this situation. Hare Krishna. And we also made a website, our website. If you go to our website, this is the link, a small link. And at this link, all the sevas are available, small to big. Person can do some help so that we can finish a temple in time. Okay. Hare Krishna. Thank you, everybody. Hare Krishna. Dandavat Pranam, Prabhuji. Hare Krishna.
Yes, Hare Krishna. Hare Krishna, Prabhuji. Hare Krishna. Okay. Mataji, I have shared a link. The same link Yeah. you shared in your WhatsApp group also. Okay. Single link where all kind of sevas are there, small. Okay, Hare Krishna. So, Hare Krishna, all Prabhuji. coming. Kerala is very near to Mangalore, so all of you are coming. Sure. So thank you so much, Guru Prabhuji, for visiting this class. Okay. A lot of services Mataji has taken for Malayalam department. You know that she shared with you? Yes. I'm in Qatar. From here only I'm doing this. Okay. Very good. Okay, so please do come. We will be very happy. Yeah. to participate in the Sure, festival. of course, Prabhuji. And It's a pleasure. the course going on, encourage everybody that stay with us in the courses and keep it interesting all the time. Hare Krishna. Hare Krishna. Thank you for everybody. Hare Krishna, Prabhuji. Hare Krishna. Pranam. Pranam, Radhe Prabhuji. Radhe. ഹരേ കൃഷ്ണ. എല്ലാരും ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠ പ്രഭുവാണ് വന്നത്. ഇപ്പൊ ടെമ്പിൾ കൺസ്ട്രക്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ അവസരമുണ്ട് എന്നാണ് പ്രഭു പറഞ്ഞത്. പിന്നെ എല്ലാവരും ഇനോഗ്രേഷന് ടെമ്പിളില് ബാംഗ്ലൂര് വരേണ്ടതാണ് എന്ന് പറഞ്ഞു. പിന്നെ കൂടാതെ പറഞ്ഞത് ഇപ്പൊ നിങ്ങള് ലെവൽ 1-ലാണ് ഉള്ളത്. ഇനി നിങ്ങള് നമ്മളായിട്ടുള്ള ബന്ധം നമ്മൾ എപ്പോഴും ഒരുമിച്ച് ഉണ്ടാവണം. ഇനി ലെവൽ 2 വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഇതുകൊണ്ട് നിങ്ങൾ അവസാനിച്ച് പോകരുത് എന്നാണ് പ്രഭു പറഞ്ഞത്. അപ്പോ ലെവൽ 2-ല് മിക്കവാറും ഞാനായിരിക്കും ക്ലാസ് എടുക്കുക. അപ്പോ നിങ്ങളെല്ലാവരും ലെവൽ 2-ല് ജോയിൻ ചെയ്യണം. ഇത് കഴിഞ്ഞാല് പിന്നെ എന്താണ് പറയാനുള്ളത്? മാലകൾ ജപിക്കുന്നുണ്ട്. നിങ്ങളെ എത്ര റൗണ്ട് വീതം ജപിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞാൽ നല്ലതാണ്. ഒരു റൗണ്ട് നിങ്ങൾ 108 മണിയുള്ള ഒരു റൗണ്ട് നിങ്ങൾ എന്തായാലും ജപിക്കണം തീർച്ചയായിട്ടും. ലെവൽ 1 പഠിക്കുമ്പോൾ ഭഗവത്ഗീത 18 അധ്യായം പഠിക്കുമ്പോൾ നിങ്ങൾ അതും കൂടെ ചെയ്താൽ നിങ്ങൾക്ക് ഭക്തിയിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവാൻ ആണ്. പിന്നെ 16 മാല ജപിക്കുന്ന ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ട് അവരെ വേറെ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ആവും. പറയണം, പേര് തരണം. പിന്നെ വേറെ എന്താണ്? അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ ഈ ഉദ്ധവരുടെ കഥ നമുക്ക് നാളത്തേക്ക് മാറ്റാം അല്ലേ? ഇന്ന് സമയമായി. സർപ്രൈസ് വിസിറ്റ് പ്രഭുവിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മുമ്പ്. നമ്മൾ അത് കാരണം ആകെ സ്റ്റണ്ടായി പ്രഭുവിനെ കണ്ടപ്പോ. ഹരേ കൃഷ്ണ മാതാജി. അല്ലേ? മുമ്പ് പറയാറുണ്ട് പ്രഭുജി വരും അപ്പൊ നോക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇൻഫോർമേഷനും കിട്ടിയില്ല. അതെ, പെട്ടെന്നായി പോയി. ഞാനിത് എന്താ ഇവിടെ വേറൊരു പിക്ചർ പ്രഭുവിന്റെ വന്നേക്കണേന്ന് ആലോചിക്കായിരുന്നു. അങ്ങനെ. അപ്പൊ ഉദ്ധവരുടെ കഥ നമ്മള് നാളെ പറയുന്നതായിരിക്കും. അപ്പൊ ഭക്തിയോഗം എന്നുള്ളതിലത്തെ 20 അധ്യായങ്ങളും ഉജ്ജ്വലമായ ശ്ലോകങ്ങളാണ്. 20 ശ്ലോകങ്ങളും എല്ലാം നമ്മൾക്ക് പഠിക്കണം. ഇനി ലെവൽ 2-ലും നിങ്ങൾ വിട്ടുപോകരുത്. ഇവിടുന്ന് ഒരു പ്രാവശ്യം ഭക്തിയിലേക്ക് വരുന്നവരെ അവിടെ തന്നെ നിൽക്കാനാണ് താല്പര്യം കാണിക്കേണ്ടത്. ഏതാണ്ട് ഇതേ സമയം 8:15 മറ്റോ ആയിരിക്കും ക്ലാസ് എന്ന് തോന്നുന്നു. ടെമ്പിളിന്ന് കൃത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാലും ഏതാണ്ട് ആ സമയത്തായിരിക്കും. ഡെയിലി ഉണ്ടാവില്ല. ആഴ്ചയിൽ 2-3 ദിവസമേ കാണുള്ളൂ. അപ്പൊ നിങ്ങള് മാല ജപിക്കണം. എത്ര റൗണ്ട് ജപിക്കാൻ സാധിക്കോ അത്രയും റൗണ്ട് നിങ്ങൾ ജപിക്കണം. നിങ്ങളെ ഭക്തിയിലേക്ക് ഉയർത്താൻ സഹായിക്കും. പിന്നെ വേറെന്താണ് പറയാനുള്ളത്? അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും. ഹരേ കൃഷ്ണ മാതാജി. നാളേക്ക് ശ്ലോകം ചൊല്ലാനും വിവർത്തനം ചെയ്യാനും ആഗ്രഹമുള്ളവരൊന്ന് പറയണേ. ഹരേ കൃഷ്ണ. പറയും. നമ്മളിപ്പോ 12 അധ്യായം കഴിഞ്ഞു. കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗവും പഠിച്ചു കഴിഞ്ഞവരാണ്. എന്നിട്ട് ഇങ്ങനെ പിന്നാക്കം പോവരുത്.
അവസരം കിട്ടുമ്പോ ഞങ്ങളൊക്കെ ചെല്ലാൻ എല്ലാവരും ലീവ് തയ്യാറാ. ചെയ്യാ. ഹരേ ആ കൃഷ്ണ. കണ്ടോ, ആരാണ് പേര് ആരെങ്കിലും ഒരു പേര് തരുമോ? ഷീല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം ചെല്ലാം മാതാജി. ആ ഷീല മാതാജി ശ്ലോകം. ഓക്കെ. ഹരേ കൃഷ്ണ. കൃഷ്ണ വിവർത്തനം ആ. ജിത മാതാജി വിവർത്തനം ചെല്ലുല്ലോ അല്ലെ, ചെയ്യല്ലോ അല്ലെ. ആ ഹരേ ചെല്ലാം കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.